ക്ഷണിക്കപ്പെട്ടവർ വളരെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചുരുക്കം. ചങ്ങനാശ്ശേരി ബൈബിൾ അപ്പോസ്തലേറ്റും മാക് ടിവിയും ഒക്കെ കുറെ നാളുകളായിട്ട് പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമുണ്ട്, 100 മേനി വചന മനഃപ്പാഠം മത്സരം. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ 18 ഫൊറോനകളിൽ നിന്നും ഒരുപാട് പേരാണ് ഈ മത്സരത്തിന് പങ്കെടുത്തത്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്ഷണിക്കപ്പെട്ടവർ വളരെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചുരുക്കം. 5 റീജിയനുകളായി നടത്തിയ ഈ മത്സരത്തിൽ 5 ടീമുകളാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളെ പോലെ തന്നെ എനിക്കും ഇപ്പോൾ വലിയ ആകാംക്ഷയാണ് ആരൊക്കെയാണ് ആ 5 ടീമുകളെന്നറിയാൻ. വളരെ ആകാംക്ഷയോട് 100 മേനിയുടെ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയികളെ നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസമായിട്ട് നമ്മുടെ അതിരൂപതയിലെ 250 ഇടവകളിൽ 80,000 കുടുംബങ്ങളിൽ വലിയൊരു ഉണർവായി 100 മേനി വചന പഠന മത്സരം മുന്നേറുകയായിരുന്നു. ഏതാണ്ട് 18,000ൽ അധികം കുടുംബങ്ങൾ ഇതിൽ പങ്കെടുത്തു. നമുക്കിതിൻ്റെ വിജയികളെ ആരാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറാള് പെരുമാനപ്പെട്ട ജോസഫ് വാണിപ്പിലേക്ക് പ്രഖ്യാപിക്കും. റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. 5 റീജിയന്, ചങ്ങനാശ്ശേരി റീജിയൻ, ചങ്ങനാശ്ശേരി, തുരുത്തി, തൃക്കുടിത്താനം, ചെങ്ങുന്നൂർ, തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി സെൻറ് മേരീസ് ചർച്ച്, പാറേൽ, TT ജോൺ, കുമ്പംവേലിൽ, നിർമ്മല ജോൺ ആൻഡ് ക്രിസ് ജോൺ, പ്രത്യേക അഭിനന്ദനങ്ങൾ. 2 റീജിയൻസ്, നെടുങ്കുന്നം, മണിമല, നെടുങ്കുന്നം, കുറുമനാട് എന്നീ ഫ്രോനകൾ ചേർന്ന് സെൻറ് ആനനീസ് ചർച്ച്, ഉണ്ടതാനം, സിമി സെബാസ്റ്റ്യൻ മാങ്ങോട്ട്, എൽസബത്ത് തോമസ്, ഏഞ്ചൽ ആൻഡ് തോമസ്, പ്രത്യേക അഭിനന്ദനങ്ങൾ. 3 റീജിയൻ, കുട്ടനാട്, ആലപ്പുഴ, മുഹമ്മ, ചമ്പക്കുളം, പുളിങ്കുന്ന്, എടത്തുവ, സെയിൻറ് ജോസഫ് കായൽപ്പുറം, കൊച്ചിറാണി സിബിച്ചൻ, പറപ്പള്ളി, എമിലിൻ എലിസബത്ത് സിബി ആൻഡ് എൽഡ ആൻഡ് സിബി, പ്രത്യേക അഭിനന്ദനങ്ങൾ. കോട്ടയം റീജിയനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കോട്ടയം, കുടമാളൂർ, അതിരുമ്പുഴ ഈ 3 ഫൊറോനകൾ, സെൻറ് മേരീസ് ഫൊറോന, കുടമാളൂർ, സിജു തോമസ് ജോൺ, ഷാരോൺ, കുറ്റിക്കാട്ട്, ഏഞ്ചൽ മേരി തോമസ് ആൻഡ് ഏലിയാമ ജോൺ. സദേൺ റീജിയൻ, തിരുവനന്തപുരം, കൊല്ലം, ആയൂർ, അമ്പൂരി. തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി സെയിൻറ് ജോർജ്, അമ്പൂരി, അന്ന ലിജോ, മുള്ളങ്കുഴി, സുജ ലിജോ, ഐറിൻ ലിജോ. പക്ഷേ സ്വാഭാവിക ബുദ്ധിമുട്ടുകൾ നിമിത്തം അടുത്ത മത്സരത്തിന് അവര് പിന്മാറിയതെന്നും കൊണ്ട് ആ റീജിയനിൽ പ്രത്യേകമായിട്ട് നിയോഗിച്ചിരിക്കുക. 2 സ്ഥാനത്തിന് അർഹരായ KK തോമസ് കുരിശുമൂട്ടിൽ, ലിസി തോമസ്, സെൻറ് അൽഫോൺസ ചർച്ച്, പൊങ്ങമ്മൂട്, ഇത്രയും പേരാണ് നമ്മുടെ 18 ഫൊറോന 5 റീജിയനുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മത്സരം 23 ചൊവ്വാഴ്ച 100 മേനി MACTV ഗ്രാൻഡ് ഫിനാല ഓഡിയോ വിഷ്വൽ മത്സരം. 1 സ്ഥാനം 25,000 രൂപയും ട്രോഫിയും, 2 സ്ഥാനക്കാർക്ക് 15,000 രൂപയും ട്രോഫിയും, 3 സ്ഥാനക്കാർക്ക് 10,000 രൂപയും ട്രോഫിയും, 4 സ്ഥാനക്കാർക്ക് 5,000 രൂപയും ട്രോഫിയും, 5 സ്ഥാനക്കാർക്ക് 3,000 രൂപയും ട്രോഫിയും. ഗ്രാൻഡ് ഫിനാലയുടെ സമ്മാനദാനം നടക്കുന്നത് June 10 സെക്കൻഡ് സാറ്റർഡേ രാവിലെ 9 മണിക്ക് SP കോളേജിലെ കാവുകാട്ട് ഹാളിലാണ്. ഏതാണ്ട് 1,500ന് മുകളിൽ മത്സര വിജയികൾ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടത് ഇടവക തലത്തിൽ 100 മാർക്കും അതിൽ കൂടുതൽ ലഭിച്ച വിജയികളായവർ, അതുപോലെ തന്നെ കുടുംബമായിട്ട് 200 മാർക്ക് അതിൽ കൂടുതൽ ലഭിച്ചവർ, ഇടവക തലത്തിൽ 1, 2, 3 സ്ഥാനങ്ങൾ ലഭിച്ച എല്ലാവരും, ഈ 3 തലത്തിൽ വിജയികളായ എല്ലാവരുമാണ് ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടത്. അത് മഴയാണേലും വെയിലാണേലും നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുന്നു.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ കർദിനാൽ ജോർജ് ആലഞ്ചേരി പിതാവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിന് എല്ലാ വിധത്തിലുള്ള പിന്തുണ നൽകിയ നമ്മുടെ അഭിമന്യ പിതാവ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് അധ്യക്ഷത അലങ്കരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു നൂറുമേനി വചന പഠനത്തെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ച നമ്മുടെ അഭിമന്യ മാർ തോമസ് തറയിൽ പിതാവ് സന്നിഹിതനായിരിക്കും. അന്നേ സമ്മേളനത്തിൽ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം, നമ്മുടെ ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ഫൊറോണ ഡയറക്ടർമാർ, ആനിമേറ്റഡ് സിസ്റ്റേഴ്സ്, വിജയികൾ എല്ലാവരും ഉണ്ടാകണം. രാവിലെ 9:00 നമ്മൾ ആരംഭിക്കും. വളരെ പ്രൗഢമായിട്ടുള്ള ഒരു സമ്മേളനമാണ്. ഏതാണ്ട് 1500-2000 അടുത്ത് വിജയികളാണ് സമ്മാനം സ്വീകരിക്കുന്നത്. ഏതാണ്ട് 1,000,000 രൂപയോളം സമ്മാന ഇനമായിട്ട് വരുന്നു. നമ്മുടെ എല്ലാ ഇടവകളിൽ നിന്നുള്ള വിജയികളും ഒന്നിച്ചുകൂടുന്ന ഒരു മഹാസംഘവുമായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഏറ്റവും മനോഹരമാക്കണം. അതിനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും ഇപ്പോഴത്തെ ഏറ്റവും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാൻഡിൽ ബാൻഡിൻ്റെ ഒരു മ്യൂസിക് ഷോ നമുക്കിവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഷെയറിങ്ങും പിന്നെ നമുക്ക് പിതാക്കന്മാരോട് ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സെക്ഷനാണ് അതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളത്. നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഓരോ ഫെയറിനും അടിസ്ഥാനത്തിൽ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് നമുക്കൊരു ഫോട്ടോ എടുത്ത് ഉച്ചഭക്ഷണം കഴിച്ച് ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് പിരിയണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പരിപാടിയുടെ മെയിൻ ആകർഷണം. നൂറുമേനിയെ ഏറെ ജനകീയമാക്കിയ മാക്ടിവിയിലൂടെയാണ് ഗ്രാൻഡ് ഫിനാലെയും നിങ്ങൾ കാണാൻ പോകുന്നത്. കാത്തിരിക്കാം.